സിക്കു കിച്ചൺ ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കണ്ടോ, അത് നമ്മുടെ ആകാശം എന്തൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ ഫസ്റ്റത്തെ നിലയിൽ നിന്ന് എടുത്തതാണ് ഈ ഫോട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് ഒരു നല്ലൊരു മസാല കൂട്ടുമായിട്ടാണ്. നിങ്ങൾക്ക് ആരും ഇതുവരെ ട്രൈ ചെയ്യാത്ത ഒരു അടിപൊളി സ്പെഷ്യൽ മസാല കൂട്ട്. ഈ റെസിപ്പി ഞാനല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, എൻ്റെ ഉമ്മൻ്റെ അമ്മായിയാണ്. അപ്പോൾ അവർ നല്ല എന്താ പറയുക കുക്കിംഗ് ചെയ്യും കേട്ടോ. അപ്പോൾ അവരാണ് ഞങ്ങൾക്ക് ഈ മസാല ഉണ്ടാക്കി തരാറുള്ളത്. ഇത് എന്തിനു വേണ്ടിയിട്ടുള്ള മസാല ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലിട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലും അതുപോലെ സൂപ്പർ ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അമ്മ ഉണ്ടാക്കിയിട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉണ്ടാക്കി തരാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ആ സമയത്ത് ഉണ്ടാക്കുന്ന സമയത്ത് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു കാൽ കപ്പ് ഉലുവ എടുത്തിട്ടുണ്ട്, അത് നന്നായിട്ട് വറുത്തെടുക്കുക. ഈ പാത്രത്തിൽ ഒട്ടും വെള്ളം പാടില്ല കേട്ടോ. പാത്രം നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഉലുവ നന്നായി ഒന്ന് പൊത്തി വരട്ടെ. അപ്പോൾ നമ്മുടെ ഉലുവൊക്കെ നന്നായി പൊട്ടി വരുന്നുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അതേ പാത്രത്തിൽ തന്നെ സെയിം അളവിൽ നമുക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഏത് പാത്രത്തിലാണോ ഞങ്ങൾ ഉലുവ എടുത്തത് അതേ പാത്രത്തിൽ തന്നെ നമുക്ക് സെയിം അളവിൽ തന്നെ വേണം ചെറിയ ജീരകം കൂടി ഇടാൻ വേണ്ടിയിട്ട്. ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക, കരിയാതെ സൂക്ഷിക്കണം. ചെറിയ ജീരകം ഇട്ടതിൻ്റെ കൂടെ തന്നെ ഒരു 8-ഓ 10-ഓ കുരുമുളകും കൂടി ഇടുക. അത് ഓപ്ഷനലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, പക്ഷേ ഇടുന്നത് നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ ചെറിയ ജീരകവും ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് ഉലുവ ഇട്ട് വെച്ച പാത്രത്തിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കടുകാണ്. ഞങ്ങൾ ഉലുവയും ജീരകവും എടുത്ത അതേ സെയിം അളവിൽ തന്നെ കടുക് കൂടി നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. മീൻ കറിയിൽ കടുക് ഇടും എന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ ഈ മസാല കൂട്ടിയിലും കടുക് ചേർക്കണുണ്ട് എന്നുള്ളത് ഞാനിപ്പോഴായിട്ട് അറിഞ്ഞത്. ഇനി അതും കൂടി ഞങ്ങൾ വറുത്തിട്ട് ഇതേ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അതേ സെയിം അളവിൽ തന്നെ നമുക്ക് അരിയും കൂടി വറുത്തെടുക്കാം. പുഴുങ്ങലരിയാണ് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ അരി നന്നായിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. കുറച്ച് ടൈം എടുക്കും, ഒരു 10-15 മിനിറ്റോളം എന്തായാലും ഈ അരി വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അരിയും കൂടി ഇവിടെ നന്നായി വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി ഈ കൂട്ടിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഞങ്ങൾക്ക് തണുക്കാൻ വേണ്ടി വെക്കണം. അതിന് മുമ്പായിട്ട് ഒരു 2-ഓ 3-ഓ നുള്ളി പെരിഞ്ജീരകം കൂടി ഒന്ന് വറുത്തെടുക്കണം. പെരിഞ്ജീരകം ഒരുപാട് വേണ്ട, ഒരു 2-ഓ 3-ഓ നുള്ളി മതി. ഇപ്പോൾ ഇതും കൂടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആ കൂട്ടിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി തണുക്കട്ടെ കേട്ടോ. നന്നായി തണുത്തതിന് ശേഷം മാത്രം നമുക്കിത് മിക്സിയിൽ ഇട്ടിട്ടൊന്ന് നന്നായി പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്, ഞങ്ങളിത് മിക്സിയിൽ ഇട്ടിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. നന്നായി തണുത്തതിന് ശേഷം മാത്രം പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞങ്ങളിതൊന്ന് പൊടിച്ചിട്ടിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഞങ്ങളിവിടെ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിയണം.
ഇതിൽ തരിതരിപ്പൊന്നും പാടില്ല. നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് എങ്ങനെ പോയാലും ഒരു രണ്ട് മാസം എന്തായാലും ഈ മസാല ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ മീൻകറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങ അരച്ചതാണെങ്കിലും ശരി, മുളകിട്ടതാണെങ്കിലും ശരി, കറി നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂണോളം ഈ മസാലക്കൂട്ട് ഇട്ടാൽ മതി. അത്രയും മതിയാകും. കാൽ ടീസ്പൂൺ ഇട്ടാൽ തന്നെ നമ്മുടെ കറി നല്ല സ്മെല്ലും അതുപോലെ നല്ല രുചിയുമായിരിക്കും. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി ഇനി വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.